കൂട്ടുകാരെ, Divlogsലേക്ക് സ്വാഗതം. Divlogsൽ ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഇത് ഒരു സാധാരണ അൺബോക്സിംഗ് അല്ല, കടൽ കടന്നു വന്ന ഒരു സ്നേഹത്തിന്റെ അൺബോക്സിംഗ്. ഈ ബോക്സ് ആയിരങ്ങളോ ലക്ഷങ്ങളോ വിലയുള്ളതല്ല, കോടികൾ വിലയുള്ളതാണ്. ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ. കോടിക്ക് മുകളിൽ എന്താണ് സംഖ്യ? പണ്ട് നമ്മൾ പറയാറില്ലേ കാക്കത്തൊള്ളായിരം എന്ന്. ചിലപ്പോൾ ഇത് കാക്കത്തൊള്ളായിരം വിലയുള്ളതായിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. എന്തായാലും സ്നേഹത്തിന്റെ ഈ അൺബോക്സിംഗ് വീഡിയോ കാണാൻ എന്റെ കൂടെ പോകുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതാണ് നമുക്ക് കടൽ കടന്നു വന്ന ആ സ്നേഹ സമ്മാനം. ഇത് നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേർന്ന് എനിക്ക് അയച്ചു തന്ന ഒരു ബോക്സ് ആണ്. വീട്ടിൽ ഒരു മാവ് പൂക്കുമ്പോൾ അത് പ്രവാസികളായ മക്കൾക്ക് കൊടുക്കാൻ പറ്റാത്തതിൽ മനം നൊന്ത് വിഷമിക്കുന്ന എത്ര അമ്മമാരുണ്ടാവും? എന്റെ അമ്മയും അതുപോലൊരു അമ്മയാണ്. അതുകൊണ്ട് നാട്ടിലുണ്ടായ ചക്കയും മാങ്ങയും അച്ചാറും എല്ലാം എന്തൊക്കെയാണെന്ന് എനിക്ക് അറിയില്ല. ഒരു ബോക്സ് നിറച്ച് സാധനങ്ങളുണ്ട്. ഒരു 25 കിലോ ഉള്ള ഒരു ബോക്സ് ആണ്. ഇതെനിക്ക് കൊറിയർ വഴി നാട്ടിൽ നിന്ന് അമ്മ അയച്ചു തന്നതാണ്. അപ്പൊ നമുക്ക് ഈ ബോക്സ് തുറന്നു നോക്കാം. ഉണ്ടാവുന്ന സാധനങ്ങൾ പ്രവാസികളായ മക്കൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കും. മക്കൾക്ക് കൊടുക്കാൻ കഴിയാത്തതിൽ വേദനിക്കുകയും ചെയ്യും. സത്യത്തിൽ അങ്ങനെയുള്ള അമ്മമാരുടെ സ്നേഹമാണ് സത്യത്തിൽ ഇതിനെ പ്രൈസ്ലെസ് ആക്കുന്നത്. ഒരു ബോക്സ് നിറച്ച് നാട്ടിലെ സാധനങ്ങളാണ്. ഇതാ നാട്ടിൽ നിന്ന് ഒരു പെട്ടി നിറച്ച് സ്നേഹം നമുക്ക് വന്നിട്ടുണ്ട്. കുറെ സാധനങ്ങളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്തു നോക്കാം. ഇത് കായ വറുത്തതാണ്. എന്റെ അമ്മ വീട്ടിൽ വറുത്തതാണ്. ചക്ക വറുത്തത്. എന്റെ മക്കൾക്ക് ചക്ക വറുത്തതൊക്കെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും നോക്കൂ. ഇത്രയും ചക്ക എത്ര ദിവസം കൊണ്ടായിരിക്കും നന്നാക്കി വറുത്തെടുത്ത്. ആ സ്നേഹമാണ് സത്യത്തിൽ ഇതിനെ പ്രൈസ്ലെസ് ആക്കുന്നത്. ഇതൊക്കെ കടയിൽ നിന്ന് കാണിച്ചാണ്. ദാ ഓണക്കോടി, ദാ ഓണക്കോടി കണ്ടോ? സെറ്റ് മുണ്ടാണ്. ഇത്ര ദൂരെ നിന്ന് അച്ഛനും അമ്മയും വാങ്ങിച്ചു തരുന്ന ഓണക്കോടി കിട്ടുമ്പോ എന്ത് സന്തോഷമായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അല്ലെ? ഇതാ ഇതൊരു ഷർട്ടാണ്. ഇത് മരുമകൻ ഓണക്കോടി അയച്ചു തന്നാണ്. പിന്നെ ഇത് പുളിയാണ്. മിക്സർ. ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ചക്കക്കുരു. ചക്കക്കുരു ഉണക്കിയതാണ്. അച്ചിങ്ങ കൊണ്ടാട്ടം. ഇത് മാങ്ങ ഉണക്കിയതാണ്. കൈപ്പക്ക കൊണ്ടാട്ടം. പപ്പടം. കപ്പലണ്ടി മിഠായി. ഇത് കഴിക്കാൻ ആഗ്രഹിക്കാത്ത പ്രവാസികളുണ്ട് അല്ലെ? നമുക്കൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നതാണ് കപ്പലണ്ടി മിഠായി. ഇവിടെ വാങ്ങിക്കാൻ കിട്ടില്ല. ഇതൊക്കെ മിക്സർ. കായ വറുത്തത്. ഇതൊക്കെ മിക്സറാണ്. ഇത് കുറച്ച് മസാലപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി. ഇതൊക്കെയാണ് എനിക്ക് നാട്ടിൽ നിന്ന് അമ്മ അയച്ചു തന്നിരിക്കുന്നത്. തന്നെ ഉണ്ടായ ചക്കയാണ്. ഈ ചക്ക ഇതുപോലെ ഇത്രയും വറുത്ത് ഇത്ര ദൂരം പാക്ക് ചെയ്ത് എത്തിക്കാൻ എന്റെ അച്ഛനും അമ്മയും എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതാണ് എനിക്ക് കിട്ടിയ ഓണക്കോടി. കണ്ടോ? എന്റെ അച്ഛനും അമ്മ അയച്ചു തന്നതാണ്. ഇത്ര ദൂരെ നിന്ന് നമുക്കിങ്ങനെ ഓണക്കോടിയൊക്കെ കിട്ടുമ്പോ എന്ത് സന്തോഷമാണ് അല്ലെ? ഈ പ്രായത്തിലും അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോ നമുക്കുള്ള സന്തോഷം വളരെ വളരെ വലുതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ഇത് നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ഡിസൈൻ
ഉള്ള നല്ലൊരു സെറ്റ് മുണ്ടാണ്. എനിക്ക് വലിയ ഇഷ്ടമായി. ഇത് ഇതിനകത്ത് വച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതെനിക്ക് സർപ്രൈസ് ആണ്. വീട്ടിൽ ഒരു മാവ് കായ്ക്കുമ്പോഴോ ഒരു ചക്ക പഴുക്കുമ്പോഴോ ദൂരെയുള്ള മക്കളെ ഓർക്കാത്ത ഒരു അച്ഛനമ്മമാരും ഉണ്ടാവില്ല കേരളത്തിൽ. അങ്ങനെയുള്ള അമ്മമാരുടെ സ്നേഹം പൊതുകെട്ടി ഇതുപോലെ കൈപ്പറ്റാൻ എല്ലാ മക്കൾക്കും ഭാഗ്യം ഉണ്ടായെന്ന് വരില്ല. അങ്ങനെ ഭാഗ്യമുള്ള ഒരു മകളാണ് ഞാൻ. ആ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് തരുന്ന അതേ സ്നേഹത്തോടെയും കരുതലോടെയുമാണ് ഇപ്പൊ എന്റെ അച്ഛനും അമ്മയും ഇത് പാക്ക് ചെയ്ത് എനിക്ക് എത്തിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞ ഈ സ്നേഹം കാണുമ്പോൾ എന്റെ മനസ്സുകൂടിയാണ് നിറയുന്നത്. എനിക്കറിയാം നിങ്ങളിൽ ഓരോരുത്തരുടെയും മനസ്സും നിറഞ്ഞു കാണുമെന്ന്. കാരണം ഇതുപോലെ നിങ്ങളുടെ ഉള്ളിലും മക്കൾക്ക് പങ്കുവെച്ച് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ടാവും. ഇതുപോലെ അമ്മമാരുടെ സ്നേഹം പകുത്ത് കിട്ടിയ മക്കളും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള അമ്മമാർക്കും മക്കൾക്കും വേണ്ടി ഇന്നത്തെ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലെ നല്ല വിശേഷങ്ങളുമായി വരാം. അതുവരെ ബൈ.